ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ക്രോ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ റത്ലാം, മധ്യപ്രദേശിലെ റത്ലാമിൽ ആണ് ഉള്ളത്. ഇവിടുന്ന് ട്രെയിൻ മാർഗമാണ് നമ്മൾ ജമ്മു കാശ്മീരിലേക്ക് പുറപ്പെടുന്നത്. ഇപ്പോൾ നമ്മളൊന്നിച്ച് രമേശുണ്ട്, പിന്നെ ആര്യനുണ്ട്. എന്നൊക്കെ പറയാനില്ല നമ്മളെ ട്രിപ്പിനെ പറ്റിയിട്ട്. പോകുമ്പോ അല്ലേ പറയേണ്ടത്. നമ്മ ഇൻട്രസ്റ്റ് ഇല്ലേ നമുക്ക് ജമ്മു കാശ്മീർ ഫസ്റ്റ് ടൈം അല്ലേ നമ്മൾ വിസിറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. ഓക്കെ, നമുക്ക് യാത്രയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ശരിക്ക് റൂട്ടും കാര്യങ്ങളൊക്കെ സജീവമായിട്ട് ഇപ്പോൾ ഒരു വണ്ടി വിളിക്കാൻ പോയിട്ടുണ്ട്. തിരിച്ചെത്തിയതിന് ശേഷം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, സി യു. സർവോദയ എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു വണ്ടിയിലേക്കാണ് ജമ്മു താവിയിൽ നിന്ന് നമ്മൾ പോകുന്നത്. ഏകദേശം ഒരു 24 hours യാത്രയുണ്ട്. അവർ വേറെ കോച്ചിലാണ്. ഓക്കെ, ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്, സർവോദയ എക്സ്പ്രസ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ട്രെയിനിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. ട്രെയിനിൽ വെച്ച് രാജസ്ഥാൻ കോട്ടയിലെ ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. വേറെ ഒന്ന് കാണാം. आपका नाम? My name is Mohit and I'm coming from Ahmedabad. Going to my native place. Okay. You are working in? I'm a government of India official. Okay. I get Ahmedabad. Okay. You are coming from Andhra? Ahmedabad. Ahmedabad, Gujarat. Okay. Okay. Okay, nice meeting you. Okay, nice meeting you. എന്നാണ് ജമ്മു കാശ്മീരിൽ പോയിട്ട് പ്ലാൻ ചെയ്യുന്നത്? അങ്ങനെ പറഞ്ഞു തരില്ല, എന്തെങ്കിലും അതാണ്. ആര്യനുണ്ട്, ആര്യനില്ല, നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നാണ്? ആപ്പിൾ ട്രീയിൽ കേറിയിട്ട് തിന്നാനാ. അതിന്റെ മേലെ കേറിയിട്ട് ആപ്പിൾ പറിച്ചു തിന്നാണ്. അതാണല്ലേ നിന്റെ ആഗ്രഹം? സജീവാട്ടൻ ഇങ്ങനെ പോയി ചോല ഭട്ടൂര വാങ്ങിച്ചു വരുന്നത് കണ്ടപ്പോൾ ഞാനെന്ത് കണിയെടുത്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി അവരുടെ വീഡിയോ എടുത്തു. ചോല ഭട്ടൂര ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിച്ച് നമ്മൾ യാത്ര തുടരുകയാണ്. റൂട്ടിൻ്റെ കാര്യത്തിനെ പറ്റിയിട്ടൊന്ന് സജീവാട്ടം ക്ലിയർ ആയിട്ട് ഒന്ന് പറഞ്ഞു തരുന്നതാണ്. നമ്മൾ ജമ്മു കാശ്മീർ ജമ്മു താവി വരില്ലേ, റൂട്ട് എങ്ങനെയാണ് ട്രെയിൻ പോകുന്നതെന്നുള്ളതെന്ന് പറഞ്ഞു തരുന്നതാണ്. നമ്മൾ അംബാല കഴിഞ്ഞു, പിന്നെ ലുധിയാന, ജലന്ധർ, കഠുവ, പഠാൻകോട്ട്, അത് കഴിഞ്ഞ് ജമ്മു താവി. അത് കഴിഞ്ഞ് ജമ്മു താവി 2:45 ജമ്മു താവിയിലെത്തും. 2:45 ജമ്മു താവിയിലെത്തും അല്ലേ? അവിടുന്ന് നമ്മ നേരെ ബൈ റോഡ് പെഹൽഗാമിലേക്ക് പോകും. പെഹൽഗാമിലേക്ക് പോകും. ബൈ റോഡ് ഒരു 5 മണിക്കൂർ ദൂരം. ഓക്കെ, നമുക്ക് അവിടെ നിന്ന് ടാക്സി എങ്ങനെ പിടിച്ചിട്ട് പോകേണ്ടി വരും അല്ലേ? അവിടെ നമ്മൾ സിം കാർഡ് വർക്കിങ്ങിനെ പറ്റി പോസ്റ്റ് പെയ്ഡ് കാർഡ് മാത്രമേ വർക്ക് ആവൂലോ അല്ലേ? അത് നമ്മ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണല്ലേ അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ? പോസ്റ്റ് പെയ്ഡും പിന്നെ ജിയോ പോസ്റ്റ് പെയ്ഡും വർക്ക് ചെയ്യും അല്ലേ? പ്രീപെയ്ഡ് സിം കാർഡ് വർക്ക് ചെയ്യില്ല. ഓക്കെ. അപ്പോൾ നമ്മൾ ഇതൊക്കെ നമ്മൾ പോകുന്നവർ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഓക്കെ, നമ്മളിപ്പം ലുധിയാനയിൽ എത്തിയിരിക്കുകയാണ്. ലുധിയാനയിൽ ഒരു 5 മിനിറ്റ് ട്രെയിൻ റെസ്റ്റ് ഉണ്ട്. ആ സമയത്തുണ്ട് ലുധിയാന ഇവിടുന്ന് അധികം സ്റ്റോപ്പേജ് ഇല്ല, 7 മിനിറ്റ് സ്റ്റോപ്പേജ് ആണ്. 7 മിനിറ്റ് സ്റ്റോപ്പില്ലോ അല്ലേ? ഓക്കെ. ഹായ്, അടുത്തത് ജലന്ധർ അല്ലേ? ജമ്മു താവി
പത്താൻകോട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പം വണ്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മളൊന്ന് ജസ്റ്റ് വെറുതെ പുറത്തായിരുന്നു. സിഗ്നൽ കൊടുക്കല്ലേ. എന്താ നടക്കാണ് ഇനി വാതിലടച്ചാൽ സാറില്ല, ആരും ഇനി കയറി വരാനില്ല. അപ്പോൾ നമ്മൾ ദീർഘയാത്ര കഴിഞ്ഞ് ജമ്മു താവി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ ജമ്മു താവി എന്ന് നമ്മൾ ഇപ്പോൾ അടുത്തേക്ക് പോകുന്നത് പെഹൽഗാം. ഓക്കെ. ആര്യൻ എന്നുണ്ട്, യാത്രയിൽ എങ്ങനെ ഉണ്ടായിരുന്നു? എന്നാ അങ്ങനെ പോവാ. ആര്യൻ്റെ നല്ല ട്രാവലിംഗ് മോഡിൽ എത്തിക്കഴിഞ്ഞു അല്ലേ. ഇപ്പോൾ നമ്മൾ ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ ടാക്സി ബുക്ക് ചെയ്തിട്ട് പെഹൽഗാം എന്ന് പറഞ്ഞ സ്ഥലം വരെ പോകും. അവിടുന്ന് നമ്മൾ അവിടെയാണ് ഇന്നത്തെ സ്റ്റേ ചെയ്യുന്നത്. അവിടുന്ന് അതിന് ശേഷം നമ്മൾ ട്രാവൽ ചെയ്തിട്ട് മൊത്തം കാശ്മീർ മൊത്തം കാണാൻ പോവുകയാണ് അല്ലേ. അതെ, അതാണ് നമ്മളെ പ്ലാൻ. കിലോമീറ്റർ ദൂരമാണ് പെഹൽഗാമിലേക്ക്. ഇവിടുന്ന് ഏകദേശം ഒരു 7,500 റുപ്പീസ് ആവുന്നുണ്ട്. ഇവിടെ ടാക്സി റെയിൽവേ സ്റ്റേഷനിലെ ടാക്സി തന്നെയാണ് നമ്മൾ പിടിക്കുന്നത് അല്ലേ. ട്രാവലിംഗ് കാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഒന്നാം സ്ഥലത്തിന്റെ പേര് ജമ്മുന്ന് പെഹൽഗാമിലേക്ക്. ഓക്കെ. പെഹൽഗാമിലെത്താൻ ഏകദേശം എത്ര മണിക്കൂർ എടുക്കും? 6 മണിക്കൂർ. ഓക്കെ. എത്ര കിലോമീറ്റർ ഉണ്ട് ഡിസ്റ്റൻസ്? 300 കിലോമീറ്റർ. 300 കിലോമീറ്റർ. ഓക്കെ. ജമ്മുന്ന് 300 കിലോമീറ്റർ ഡിസ്റ്റൻസിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പെഹൽഗാം എന്ന് പറഞ്ഞ ഇത് ഇവിടെ മഴയുണ്ട് ഇപ്പൊ അല്ലേ. മഴയില്ലത് കൊണ്ടാണ് ഈ നിറം വരുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഒരു വൈറ്റ് കളർ വെള്ളം ഉണ്ടാവില്ല അല്ലേ സജീവാട്ടാ. ജമ്മു സിറ്റി. ഏതാ പുഴ ഇവരോടൊന്ന് ചോദിച്ചു നോക്കണം. नदी कौन सा? ജമ്മു താവി നദി. ഓക്കെ. ഈ വണ്ടി ഓടിക്കലുണ്ടായിട്ടേ ജമ്മു താവി. ജമ്മു താവിക്ക് പോകുന്ന പോലെ ശരി. ചെറിയ റൂട്ടിൽ उसका जम्मू लोशन के नाम से भी डोगरी में जम्मू डाल दिया शॉर्टकट में। और जो तवी है ये राबी नदी है। राबी नदी है। प्राचीन नाम इसका राबी नदी है। राबी नदी से पानी निकलता है ना, में बहता पानी को तवी बोलते हैं। तो जम्मू सिटी का नाम हो गया, तवी इसका नाम हो गया, इसलिए जम्मू तवी नाम हो गया। और हम लोग जम्मू तावी जम्मू तवी है इसका। और दूसरा जो सूरज की लड़की है उसका नाम भी तवी है। अच्छा। उसके नाम से भी है। तो सूर्य पुत्री तभी भी बोला जाता है। മെല്ലെ നോക്കിയിട്ട് എടുക്ക. അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്തിട്ട് ജമ്മു
താഴ്വരയിൽ നല്ല ഒരു ബ്യൂട്ടിഫുൾ പ്ലേസിൽ എത്തിയിരിക്കുകയാണ്. കുറച്ച് ഇങ്ങോട്ട് കയറാം. ജമ്മു താവിയിലെ സ്ഥലത്തെ ഒരു ഹില്ലിന്റെ മുകളിലാണ് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിപ്പം താഴോട്ട് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ഹില്ലാണ്. താഴ്വാരം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണുന്നുണ്ട്. ചെറിയ പുഴ. ഓക്കെ, ഇവിടുന്ന് നമ്മൾ പോവാണ്. വണ്ടി കയറി പോവാണ്. എന്നാണ് ആ ഇപ്പോൾ നമ്മളൊരു ചെറിയൊരു ടണലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇതൊരു ചെറിയ ടണലാണ്. ഇതാ ടണലിൻ്റെ ഉള്ളിൽ കയറി. നല്ല ടണലുണ്ടാകുമ്പോൾ യാത്ര എളുപ്പമാവും. അത് തന്നെയാണ് ടണലിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇത് വലിയൊരു ടണലാണ്. അടുത്തത് എൻട്രി ചെയ്യാൻ പോകും. ടണലിന്റെ പേരെന്തോലും बड़ा टनल है यार, इसका कुछ नाम है क्या? लोग ना ये रोटे बोलते हैं, बंटोड़ प्लाजा, बंटोड़ लंबे है नंदरी वाला टनल आ गया ना. കുഞ്ഞിണ്ട് ഒന്നിച്ച് അതാണ് മാന്തോ കുഞ്ഞിനെ ഒന്നും ചെയ്യുന്നില്ല. പേടി. वीडियो എടുക്കണോ? എടുക്കാം. നമുക്ക് നിൽക്കാൻ പറ്റുവാ? മെല്ലെ മെല്ലെ ഓടിക്കും. ആ ആയിക്കോട്ടെ. ആ നല്ല വെള്ളച്ചാട്ടം തന്നെ അല്ലേ? ആ ഓക്കെ. അപ്പോൾ നമ്മളിങ്ങനെ കുറേ പാറക്കെട്ടുകൾ ഒക്കെ നിറഞ്ഞ റൂട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. എന്താ റോഡ് എന്നറിയാം. നല്ല സൈഡ് വ്യൂ ഒക്കെ. അതിൻ്റെ വലിയ കുന്നിൻ്റെ മുകളിലൊക്കെ ആൾ താമസമില്ല വീടുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അത് കാണുമ്പം വളരെ മനോഹരമായിട്ടാണ് അനുഭവപ്പെടുന്നത്. മണ്ണൊലിപ്പ് തടയാൻ ഇട്ടതല്ലേ? ജമ്മുവിൽ നിന്നും കുന്നുകളും മലകളും നിറഞ്ഞ ആ താഴ്വരയെ പിന്നിലാക്കിക്കൊണ്ട് നമ്മളുടെ സഞ്ചാരം തുടർന്ന് ഒരു കടയിൽ നമ്മൾ അല്പവിശ്രമത്തിന് നിർത്തി. ये क्या है? ये मछली होती है सर. मछली कलाड़ी क्या है? कलाड़ी है सर. चीज सैंडविच मिलती है. और यहाँ पे बिल्कुल ओरिजिनल घर जैसी जो कल्लाड़ी. कल्लाड़ी यहाँ पे बिल्कुल ओरिजिनल चीज मिलेगी. और हाँ हाँ स्पेशल जाके कलाड़ी है. हाँ जो जाके फेमस है. फेमस. आपका नाम? सुनील. സുനിൽ. ഓക്കെ. പെഹൽഗാം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്കല്ലേ ഫുഡൊക്കെ നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ഇപ്പം നമ്മൾ കല്ലാടി. कलाड़ी हो तुमने तो साथ रहा. हाँ एक कल्लाड़ी. हाँ हाँ क्या क्या है उनसे? इसमें सर नमक, मिर्च, हाँ प्याज. दूध. हाँ हाँ
ഓക്കെ. കലാടി ഇത് ഇവിടുത്തെ ജമ്മുവിലെ ഫേമസ് ഡിഷാന്നാ പറയുന്നത്. ആ ആ സൂപ്പർ, അടിപൊളി. ഓക്കെ. അടിപൊളി ചട്നി, സൂപ്പർ. ആ ആ ये वाला दाना है, ഒന്നാമത് തിമറു. ആ ആ ഇത് നമ്മളെടുത്തില്ല. ആ ആ പിന്നെ आलू है, हरी मिर्ची, प्याज और दही. चटनी നെല്ലിക്കര ചോയ ചട്നിക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇപ്പൊ കറങ്ങാൻ വന്നാല് ഫ്ലൈറ്റിന് വന്ന് ശ്രീനഗറിലേക്ക് വരാം, ഡയറക്റ്റ് ആ ജമ്മുവിലേക്ക് വരാം. കാശ്മീരില് ശ്രീനഗർ പോകണമെങ്കിൽ ബൈ റോഡേ പോകണം, അല്ലെങ്കിൽ പിന്നെ ഫ്ലൈറ്റിന് പോകണം. നമുക്കിപ്പം ഇത് വന്നോണ്ട് നമുക്ക് ഇങ്ങനെ കണ്ടോണ്ട് പോവാലോ. അല്ലെങ്കിൽ നമ്മളിപ്പം ഫ്ലൈറ്റിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരിട്ട് അവിടെ എത്തുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് ഇല്ല അല്ലേ? ഉണ്ട്, എന്നാലും എളുപ്പത്തിൽ എത്തിയല്ലേ. നമസ്കാരം. നമ്മളിപ്പോൾ ജമ്മുവിൻ്റെ ഒരു താഴ്വരയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാറിൽ വന്ന് പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് എന്നാണ് കല്ലാടി കഴിച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഇതിലേക്കൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സ്ഥലത്തൊക്കെ താഴ്വര നോക്കത്താ ദൂരത്തോളം താഴ്വരയാണ് അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകളുമായി കാണാം. ക്യാമറാമാൻ ആര്യനൊപ്പം രവീൻ ക്രോ മീഡിയ. ചായ എത്ര കിലോമീറ്റർ കഴിയുമ്പോൾ ടണൽ വരുന്നത്? അടുത്ത് വരും 11 കിലോമീറ്റർ നീളത്തിലുള്ള ടണൽ. ആ ടണലിന്റെ പേരെന്ന് ചിനാർ ടണൽ. ഓക്കെ. പറ്റുന്നിടത്തേ വീടില്ലു, പറ്റാത്ത ഒന്നും ഉണ്ടല്ലോ. ഫ്ലാറ്റ് ആയിരിക്കും ചിലപ്പോ, നമ്മൾ ഇടുന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല. ശരിക്കില്ല കൊക്ക. ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടു. എന്നേരൊക്കെ പേടിയാണല്ലോ ഈ കൊക്ക. ഒന്നാം തരം കൊക്ക. അതന്നെ അധികം പറഞ്ഞു ഇയാളെ ശ്രദ്ധ വെച്ചിട്ടല്ലേ. അയാളതാ ഹലോ. കാലാവസ്ഥ പകലിന് ചൂടന്നെ, ഇപ്പം ചൂടന്നെ. അതിന്റെ മേലെ കോളം വീടുണ്ട് എന്നാണ്. രാത്രി ചിലപ്പോ തണുപ്പായിരിക്കും. അതെല്ലാം കാണുന്നുണ്ട്. വലിയ നോക്കത്താ ദൂരത്തെ മലയിലതാ JCB പണിയെടുക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മ ഏകദേശം സമയം ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 6:35 സമയമായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനാണ് വിചാരിക്കുന്നത്. ഇനി ഈ കാഴ്ചകളൊക്കെ മങ്ങിക്കൊണ്ടിരിക്കും. നമ്മളെ ഇതേതാ നദി? ചിനാബ് റിവറിന്റെ താഴ്വരയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
अच्छा, हाँ। पाकिस्तान इसका पानी और बंद किया जाए तो पाकिस्तान में चेन्नई होती है ना वो, सिनाब का बराबर। तो उससे वहाँ पे वो फसल होती है, हाँ बंद हो जाए करना है। കൈവരിയെ കിട്ടൂല കുറച്ച് ഉയരത്തിൽ ഒരു ദീർഘയാത്ര കഴിഞ്ഞിട്ട് പെഹൽഗാമിലെ ഹോട്ടലിലെത്തി. നമ്മളെ റൂമല്ല ഇതാ. നമ്മളിപ്പോ കാശ്മീർ എന്നാണ് ഒരു നൈറ്റ് വാക്കിന് വന്നതാണ്. പാരഡൈസ് എന്ന് പറഞ്ഞൊരു ഹോട്ടൽ കാണുന്നുണ്ട്. ആട്ടെ ഓക്കെ. खत्म हो गया। दाना पानी है? हाँ दाना पानी बंद हो गया। കാശ്മീരിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകൾ ഉൾപ്പെടുത്തിയ വീഡിയോകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നല്ല സൂപ്പർ ഹോട്ടൽ അല്ലേ?